നമസ്കാരം. നമ്മുടെ വെയ്റ്റ് ലോസ് ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ 3 ദിവസം ഇത് ചെയ്തു പോകുന്നവർക്ക് നന്നായിട്ട് പോകണമെന്ന് തന്നെ കരുതുകയാണ്. ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന്. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ട് തുടങ്ങുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ചലഞ്ചാന്ന് കരുതിയിട്ട് ചായ ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓരോ ദിവസം കമൻ്റ് ഇടുമ്പോഴും ചോദിക്കുന്നുണ്ട് ചായ എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന്. ചായ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പവും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെയും കുടിക്കാതിരിക്കുക, അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. ബ്രേക്ക്ഫാസ്റ്റിന് തൊട്ട് മുന്നേ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് വന്നു, കഴിച്ചുകൊണ്ടിരുന്നപ്പം തലമുണ്ടയിൽ ഫുഡ് കയറിയപ്പം അമ്മയുടെ ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് ചായ കുടിച്ചു എന്നൊക്കെ. അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ കുടിച്ചെന്ന് കരുതിയിട്ട് നിങ്ങളൊന്നും ഒരിക്കലും വണ്ണം വയ്ക്കാൻ പോകുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് കുടിക്കരുതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതൊരു ശീലമാക്കി എടുക്കണ്ട എന്നതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത എല്ലാം വേസ്റ്റായി പോകുമെന്നും ഒരർത്ഥവുമില്ല കേട്ടോ. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാക്കി നമ്മൾ തന്നെ അങ്ങ് ചെയ്താൽ മതിയാവും. അതിൽ ടെൻഷൻ അടിക്കേണ്ടതോ 10 ദിവസം നന്നായിട്ട് നോക്കിയിട്ട് 11-ാമത്തെ ദിവസം എനിക്ക് എന്തെങ്കിലും ഡയറ്റിന് എഗ്നിസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നോ എന്ന് കരുതിയിട്ട് നിങ്ങളൊരു ടെൻഷൻ അടിച്ച് എന്താ പിന്നെ ആ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണോ ചെയ്തു വരുന്നത് ആ രീതിയിൽ പോവുക. ഇടയ്ക്ക് എന്തെങ്കിലും ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ആ ദിവസം അങ്ങ് കളഞ്ഞിട്ട് വീണ്ടും മറ്റേ ദിവസം റീസ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ കാണുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഏത് ഡയറ്റാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ്, ലാസ്റ്റ് ചെയ്ത വാട്ടർ തെറാപ്പി പ്ലസ് ഇൻ്റർമീഡിയൻ്റ് ഫാസ്റ്റിംഗ് ആണോ അതോ ഇപ്പോൾ ചെയ്യുന്ന ടുമാഡ് ആണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ടുമാഡ് ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ നമുക്ക് ഏകദേശം ഇത്രയും ഡയറ്റ് ചെയ്തത് ആ ഒരു സ്ഥിതിക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഏകദേശം കാൽക്കുലേഷൻ വരുന്നതിന്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഹെൽത്തി വേർഷനായിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്ത ഡയറ്റ് ആയിരിക്കും അത്, നമുക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാം, അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇത് വന്നിട്ട് നമുക്കങ്ങനെ ലൈഫ് ലോങ് ആയിട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒരു 2 വീക്സൊക്കെ കുഴപ്പമില്ലാതെ നമുക്ക് ഈ ഒരു ചലഞ്ച് കൊണ്ടുപോകാം. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ ചലഞ്ച് തുടങ്ങിയ ആദ്യത്തെ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളിത് ഒരു ഓവർ വെയ്റ്റ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ ചലഞ്ച് എടുത്താൽ മതിയാവും. അല്ലാതെ 2-ോ 3-ോ കിലോ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചലഞ്ച് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓവർ വെയ്റ്റ് ആയിട്ടുള്ളവർക്ക് ലൈഫ് ലോങ് എന്തായാലും ഈ ഒരു ഡയറ്റ് എടുത്ത് ഓവർ വെയ്റ്റ് ആയിട്ട് നിൽക്കത്തില്ലല്ലോ. ഏകദേശം 1 മാസമൊക്കെ ആയി നമ്മുടെ കൺട്രോളിലെത്തി കഴിഞ്ഞ് പിന്നെ നോർമൽ ഡയറ്റിൽ വേണം നമ്മൾ ബാക്കി നമ്മുടെ വെയ്റ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഏതൊരു ഡയറ്റ് എടുത്താലും ഇതല്ല, ഏതൊരു ഡയറ്റ് എടുത്താലും ക്രാഷ് ഡയറ്റ് ആയാലും ഏത് ഡയറ്റ് എടുത്താലും ഓവർ വെയ്റ്റ് ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ 2-ോ 3-ോ കിലോ കുറഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ നോർമലായിട്ടുള്ള ഡയറ്റ്. ഈ നോർമൽ ഡയറ്റ് എന്ന് പറയുന്നത് എന്താണെന്നൊരു സംശയം നിങ്ങൾക്ക് വരും. അത് ഞാൻ ഈ ചലഞ്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം, എങ്ങനെയാണ് ഏതൊരു ഡയറ്റിന് ശേഷം നോർമലായിട്ട് ഒരാൾ ഫുഡ് കഴിക്കേണ്ടത്, എന്തൊക്കെ ആഡ് ചെയ്യണം, എന്തൊക്കെ കഴിക്കരുതെന്നൊക്കെ ഉള്ളത് ഒരു ഞാൻ വീഡിയോ ഒരു ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയത്തില്ല, അത് കാണിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ അത് നിങ്ങൾക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോർമൽ ഡയറ്റ് എന്താണ്, വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ വേണ്ട പിന്നെ പറയാം, പറഞ്ഞു പോകുമ്പോൾ അങ്ങ് കാട് കയറിപ്പോവും. അപ്പോൾ അതൊരു വേടിയായിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പിന്നീട് വന്നതാണ് നമ്മൾ 2 നേരം മാത്രം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോയെന്ന്. ഇത് ഞാൻ ക്ലിയർ ചെയ്തൊരു കാര്യമാണ്, അങ്ങനെ പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ജ്യൂസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും നട്ട്സ് ആയാലും എല്ലാം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് കഴിക്കാം. നമ്മൾ മെയിനായിട്ടുള്ള മീൽസ് മാത്രമേ 2 നേരം കഴിക്കുന്നുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബാക്കി ഒരുവിധപ്പെട്ട എല്ലാം കഴിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും സ്വീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ 5 മണിക്ക് മുന്നേ കഴിച്ച് സ്റ്റോപ്പ് ചെയ്യുക, അത്ര തന്നെ ഞാൻ പറയുന്നുള്ളൂ. 5 മണിക്ക് ശേഷം എന്ത് കഴിച്ചാലും അതിൽ ഒരു രീതിയിലുള്ള മധുരം ആഡ് ചെയ്യാൻ പാടില്ല, അത്രയും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അതുപോലെ വെയ്റ്റ് ലോസ് ഡ്രിങ്ക് ഏതാണ് കുറച്ചുകൂടെ നല്ലത്, ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഇട്ട് കുടിക്കുന്നതാണോ നല്ലതെന്നൊക്കെ ചോദിച്ചു. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇത് നല്ലതാണ് എന്ന് ഒരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ബോഡി എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ PCOD പേഷ്യൻ്റ് ആണ് അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻ്റ് ആണ്, തൈറോയ്ഡ്, BP അങ്ങനെ പലതരം അസുഖങ്ങളുള്ളവർക്ക് പല രീതിയിലുള്ള സംഭവങ്ങൾ അലർജി ആയിരിക്കും അല്ലെങ്കിൽ അത് നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോരുത്തർക്ക് ഇന്നത് എന്ന് പറഞ്ഞ് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമാണ് എന്ന് സ്വയം തോന്നുന്നത് സെലക്ട് ചെയ്ത് കുടിക്കുക. ഈ ഒരു ടുമാഡ് ചലഞ്ചിൽ നമുക്ക് വെയ്റ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല നമുക്ക് കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ടിരിക്കാനും നമ്മുടെ ബോഡി ഒന്ന്
ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ എപ്പോഴും ഒരു വെയ്റ്റ് ലോസ് ഡ്രിങ്ക് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് പ്രത്യേകിച്ച് ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാക്കുന്നത് അല്ല എന്ന് ഉറപ്പ് വരുത്തണം എന്ന് മാത്രം. കാരണം ചില വെയ്റ്റ് ലോസ് ഡ്രിങ്ക് രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ഫീല് തരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഡയറ്റ് കൊണ്ടുപോയാൽ മതിയാവും. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നും ഇന്ന് പ്രത്യേകിച്ച് പറയാനില്ല, പൊതുവായിട്ട് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് വഴി ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ സേറ, ടേക്ക് കെയർ, ബൈ ബൈ.